ഹായ് ഫ്രണ്ട്സ്, ഞാനിന്നിവിടെ ഒരു അലോവേര സോപ്പാണ് ട്രൈ ചെയ്ത് നോക്കാൻ പോവാണ്. അതിനുവേണ്ടി ഫസ്റ്റ് ഞാനൊരു പിയേഴ്സ് സോപ്പ് എടുത്തു. അതിനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് മെൽറ്റ് ചെയ്യാൻ വെച്ചു. ചെറിയ പീസാകുമ്പോൾ പെട്ടെന്ന് മെൽറ്റ് ആവുന്നുണ്ട്. പിന്നെ ഇത്തവണ ഞാൻ നാട്ടിൽ നിന്ന് വന്നു കഴിഞ്ഞപ്പോൾ അലോവേരയുടെ ജെല്ല് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ഞാനത് ഫ്രിഡ്ജിൽ വെച്ചേക്കായിരുന്നു. പിന്നെ ഞാൻ അതിനൊക്കെ എടുത്ത് ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് തണുപ്പൊക്കെ മാറിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അലോവേറ ജ്യൂസിന് ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. നന്നായിട്ട് ഇളക്കുക. പിന്നെ എൻ്റെ കയ്യിൽ ഒരു 3 ക്യാപ്സ്യൂൾസ് ഉണ്ടായിരുന്നു വൈറ്റമിൻ ഇയുടെ. അതും അതിനകത്തേക്ക് പൊട്ടിച്ചൊഴിച്ചു കൊടുത്തു. വൈറ്റമിൻ ഇ ക്യാപ്സ്യൂൾസ് ഇല്ലെങ്കിലും കുഴപ്പമില്ല, പക്ഷെ ഉള്ളതുകൊണ്ട് ഞാൻ അതിനകത്തേക്ക് ഒഴിച്ചു കൊടുത്തു. പിന്നെ എല്ലാത്തിനെയും ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തു. മിക്സ് ചെയ്തപ്പോൾ പതയൊക്കെ വരുന്നുണ്ട്. പിന്നെ എൻ്റെ കയ്യിൽ മോൾഡൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനൊരു റെക്റ്റാങ്കിൾ ഷേപ്പിലുള്ളൊരു ബോക്സ് എടുത്തു. ആ ബോക്സിലേക്ക് ഒഴിച്ചു കൊടുത്തു. ചൂടാറാനൊന്നും വെയിറ്റ് ചെയ്തില്ല, അപ്പോൾ തന്നെ ഒഴിച്ചു കൊടുത്തു. പിന്നെ ഉണ്ടായിരുന്നത് വേറൊരു ഷേപ്പിന് വേണ്ടിയിട്ട് ഞാനൊരു പേപ്പർ കപ്പ് എടുത്തു. ആ പേപ്പർ കപ്പിലേക്കും സെയിം ഒഴിച്ചു കൊടുത്തു. ഒരു 3 മണിക്കൂർ ശേഷം ഞാൻ പേപ്പർ കപ്പ് കട്ട് ചെയ്തെടുത്തപ്പോൾ കിട്ടിയതാണ്. നന്നായിട്ട് പതയുന്ന നല്ല സോപ്പ് ഫോമിൽ കിട്ടിയിട്ടുണ്ട്. സക്സസ് ആണ് ഗൈസ്.